ये कम दीदी इसके साथ आओ, एक सीट खाली है, चलो केरला चलो। അപ്പൊ നമ്മള് ഇതാക്കണ ഇവിടുത്തെ ഒരു സ്കൂളിന്റെ മുന്നിലൂടെ ആട്ടാ പാസ് ചെയ്യുന്നത് ഇതാക്കണ പിള്ളേർ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും നമ്മളെ നാഗാലാൻഡിൽ വന്നിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് മലയാളം പഠിപ്പിച്ചെടുക്കാൻ പരിപാടി. ഇവിടെ ചെറിയ സ്കൂൾ ഇട്ടാലോ, മലയാളം മീഡിയം സ്കൂൾ. മലയാളം മീഡിയം സ്കൂൾ അപ്പോ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ബോക്കേന്ന് കുറച്ച് ഇവരുടെ പേരൊക്കെ ഉണ്ടല്ലോ നമ്മളെ നാട്ടിൽ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കോമഡി തോന്നുന്നു. ഞങ്ങൾക്ക് ഇത് യൂസ് ടു ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഓരോരുത്തരോട് പേര് വയ്ക്കുന്നത് ശരിക്കും പറഞ്ഞ ചിരി ഇത് സംഭവം എന്താ വെച്ചാലോ എനിത്തിങ്. അപ്പൊ ഗൈസ്, നമ്മള് റിസോർട്ടിന്റെ മുതലാളിമാരാട്ടോ. നമ്മള് ഇവരടുത്തായിരുന്നു ഇന്നലെ നിന്ന് ഇതാക്കണ. അവിടെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. മെയിൻ ആയിട്ട് ഈവനിങ് വരണല്ലേ. ഈവനിങ് ഇസ് ദ വെരി ബെസ്റ്റ് ടൈം ടു ഹാങ് അറൗണ്ട് ഹിയർ. അപ്പൊ ഇവിടെ കുറെ പേര് ക്യാമ്പ് അടിക്കുന്നവരുണ്ട്. അവിടെ ടെന്റ് ഉണ്ട്, അതിനപ്പുറത്ത് ടെന്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഇവിടെ ആരെങ്കിലും വരികയാണെങ്കിൽ പിന്നെ അധികം ഇവിടെ ഫോട്ടോഗ്രാഫർമാരാട്ടോ വരിക. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരും പിന്നെ ബേർഡ്സിനെയും ചെറിയ ചെറിയ ഇൻസെക്ടിനെയും പിന്നെ ഹെർപ്പിംഗ് അതായത് മറ്റേ ഏഞ്ഞെടുക്കുന്ന സാധനങ്ങളില്ലേ, ആ സാധനങ്ങളൊക്കെ ഇതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുന്ന ഫോട്ടോഗ്രാഫർമാരോട് ഒരുപാട് പേര് വരുന്നുണ്ട്. മലയാളികൾ ഒരു 10 വന്ന് നിന്ന് പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇവിടെ വരാം. വോക്കേൽ വരികയാണെങ്കിൽ ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ വേൾഡ്സ് ഫാൽക്കൺ ക്യാപിറ്റൽ ആണ് ഇവിടെ ആണെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഞങ്ങൾ ഒറ്റ ഫാൽക്കനെ കണ്ടില്ല, അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്ര ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവരെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ യാസിനിക്ക് കൊടുക്കുന്നതായിരിക്കും. ദെൻ യു വാണ്ട് ഇൻട്രൊഡ്യൂസ് യുവർ സെൽഫ് ആൻഡ് ദിസ് പ്രോപ്പർട്ടി. ദിസ് ഇസ് മൈ റിസോർട്ട് ആൻഡ് ഐ ആം ദ പ്രൊവൈഡർ ഓഫ് ദിസ്. മൈ നെയിം ഇസ് യാസിം കിതാൻ ഫ്രം പങ്ക്തി വില്ലേജ്. പങ്ക്തി വില്ലേജ്. അപ്പൊ മൈ റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിന്റെ പേരാട്ടോ. ആരും വിചാരിക്കേണ്ട, ആൾ റിസോർട്ട് ആണ് ആള് പറഞ്ഞതാണ്. യുവർ റിസോർട്ട് ആൻഡ് ദ നെയിം ഈസ് ഓൾസോ യുവർ റിസോർട്ട്. യു ആർ എ ഗുഡ് ഗൈ. അപ്പോ നെക്സ്റ്റ് വൺ. ഹലോ, യുവർ നെയിം ഈസ് ചമോക്കിഗോൻ. യെസ്. And you are from here only, this village. Yeah, only. ഇതാളെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇത് വേറെ വണ്ടിയാണ്. അപ്പോ റിസോർട്ടിന്റെ പേര് മൈ റിസോർട്ട്. പിന്നെ യുവർ ഇൻസ്റ്റാഗ്രാം ഐ ഡി for this resort. Instagram, Insta handle. But I don't have now, but what, because my phone is no. Okay. Abo aina detail your phone number na. We will give your contact number in description box. Okay. Ullik ingane idu ingane oru illa illa business nu illa guna endarayo veru 1200 rupayk breakfast പിന്നെ നിന്നെ കാണുന്നില്ല, കറുപ്പിട്ടിട്ട് ഇങ്ങോട്ട് മഞ്ഞങ്ങളിലെ മൊഞ്ചൊക്കെ പോയി വരുന്നുണ്ട്. അപ്പോ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് റൈഡ് ഇറങ്ങരുത് എന്നാണ് മലയാളി പറഞ്ഞേ. ചൂടെടുക്കുന്നല്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് വോക്കേലോടാണ്. വോക്കേൽ കുറച്ച് വില്ലേജസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊക്കച്ചുങ്ങ ഗൈസ് മാറിപ്പോയി. നമുക്ക് മൊക്കച്ചുങ്ങിലോട്ട് ാണ് പോണ്ടത്. മൊക്കച്ചുങ്ങിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന് അറിയോ? സ്പെല്ലിംഗ് എന്നുള്ള ഇംഗ്ലീഷിലല്ല പറഞ്ഞത്, അതുകൊണ്ടാ എന്താണെന്നറിയോന്നുള്ള മുപ്പരി ഗസ് ചെയ്തായിരിക്കും. അപ്പോ നമ്മള് മൊക്കച്ചുങ്ങില് കുറച്ച് വില്ലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫറെന്റ് ആക്ടിവിറ്റീസിനാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. നമ്മൾ വില്ലേജ് വീഡിയോസ് ഒക്കെ നിർത്തണം ഗൈസ്. അപ്പൊ നമ്മൾ പുതിയ പരിപാടികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് പോയി പൊളിക്കണം, എനർജി കുറച്ച് കൂട്ടാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ സെറ്റ് ആക്കണം ഗൈസ്, എല്ലാരും കൂടെ വേണം കേട്ടോ. അപ്പോ നമ്മള് കിടിലം വീഡിയോ വീഡിയോ എന്ത് ചെയ്യാനായില്ല, നമുക്ക് മൊക്കച്ചുങ്ങിലോട്ട് പോകണം. ഓഫ് റോഡിങ് ആണ്, ഒരു മണിക്കൂർ അല്ലേ പറഞ്ഞു, ഒരു മണിക്കൂർ ഓഫ് റോഡ് പോകാണ്ട് മഞ്ഞുങ്കിലെ ഡേ ആയിരിക്കുന്നു. അപ്പൊ ഗൈസ് പോയിട്ട് കാഴ്ചകളൊക്കെ കാണാട്ടോ. ഗൈസ് നമ്മളിങ്ങനെ കുറച്ച് വന്ന സമയത്ത് ഒരു ജംഗ്ഷൻ വന്നിട്ടോ. നമുക്ക് ശരിക്കും കറക്റ്റ് അറിഞ്ഞുകൂടെ എങ്ങോട്ടാ പോകേണ്ടിയിരുന്നു. ഇവിടെ ഇവിടെ സൈൻ ബോർഡ് കാര്യങ്ങളൊന്നുമില്ല.
ഇതൊരു വില്ലേജിലോട്ടുള്ള റോഡാണ് ഇവിടെ കണ്ടത്. അതുകൊണ്ട് അവിടെ പങ്ക്തി എന്ന് പറഞ്ഞ സൈൻ ബോർഡ്, ഇവിടുത്തെ സൈൻ ബോർഡുകളൊക്കെ ഉള്ളതാണ്. കാട്ടിൽ ജസ്റ്റ് ഒരു മരത്തിൻ്റെ തീമൽ എഴുതിയിട്ട് അവിടെ തൂക്കി വെച്ചതാ. പെട്ടെന്ന് ശ്രദ്ധിക്കൂല, ഞങ്ങൾ വരുന്ന അങ്ങോട്ട് പോകേണ്ടിയെന്ന് കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ നിന്നായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് നല്ല റോഡുണ്ട്. അത് ഏതായാലും പങ്ക്തി എന്ന് പറഞ്ഞ വില്ലേജിലേക്ക് അവിടെ എത്തിയിട്ട് അതിലെങ്ങനെ മൊക്കോച്ചുങ്ങളോട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ഈ കാട്ടിനുള്ളിൽ കൂടി പോകുന്ന റോഡാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും പോയി നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. മന ഏതായാലും മുന്നേ കയറിപ്പോയിട്ടോ, കുറച്ച് ബാക്കിലേ വരാൻ കഴിയുള്ളൂ. ഇത് രണ്ടും അഡ്വഞ്ചർ ബൈക്കായത് കൊണ്ട് ഞങ്ങൾ തുള്ളിച്ച് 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 ഇങ്ങനെ വന്നതാണ്. വാശാൻ പറഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടാണ് പോണ്ടിയത്. യാസീന, ശരിയായ വഴി തന്നെ ആയിരിക്കില്ലേ? ആയിരിക്കാം. കയറിപ്പോണോ? അപ്പോൾ എന്നാൽ നമുക്ക് ഈ വില്ലേജ് പോയി കാണാം. ഇവിടെ മൊക്കോച്ചുങ് എന്ന് പറഞ്ഞ സൈൻ ബോർഡൊന്നുമില്ല. സുങ്ക്രോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജ് അങ്ങോട്ട് കാണിക്കുന്നുണ്ട്, പങ്ക്തി ഇങ്ങോട്ടോ. അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയിട്ട് അവസ്ഥ നോക്കിയിട്ട്, ഇന്ന് മിക്കവാറും കാട്ടിനുള്ളിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. എല്ലാവരും വീഡിയോ നമ്മൾ ഏടെങ്കിലും നെറ്റുള്ള സ്ഥലത്ത് എത്തിയാൽ വീഡിയോ കാണാട്ടോ. നമുക്ക് നല്ല രസമായിരിക്കും. ഇന്നൊരു അഡ്വഞ്ചർ ട്രിപ്പാണ് എന്തായാലും. നമ്മൾ അങ്ങനെ പങ്ക്തി എന്ന് പറയുന്ന ഒരു വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു സ്കൂളാണ് കേട്ടോ, സ്കൂള്. ഇവിടെ ഹെഡ്ഹണ്ടേഴ്സിൻ്റെ ഓരോ ഇത് കാണാം. എല്ലാ വീട്ടിൻ്റെ പുറത്തും തലയോട്ടികൾ കാണാൻ പറ്റും കേട്ടോ. ഇത് പണ്ടത്തെ ഹെഡ്ഹണ്ടേഴ്സിൻ്റെ ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? വീട്ടിൻ്റെ പുറത്ത് മാൻ്റെ ഉണ്ട്, മനുഷ്യൻ്റെ ഇല്ല. മനുഷ്യൻ്റെ ഇവിടെ ഓരോ എളുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ട് പിടിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദൂരത്തെ വില്ലേജാണ് നമുക്ക് വേണ്ടത്. താമസിക്കാനായാലും ഇവിടെയുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം കിട്ടി തുടങ്ങിയിട്ടുള്ള കാര്യം അതിൻ്റെ ഒരു ഇതാണ്. അതുപോലെ തന്നെ വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ രസവും അതിലേക്കാണല്ലേ. ഇത് നാഗാലാൻഡിലെ ബോപ്പ എന്ന് പറയുന്ന ടെൻസിലെ പോയാണ്. അവിടെ നിന്ന് വന്നിട്ട് ഉള്ളോട്ട് വരണട്ടോ, ഏകദേശം എല്ലാ കിലോമീറ്റർ 10-200 കിലോമീറ്റർ ഉള്ളോട്ട് വന്നാലാണ് നമുക്ക് ഇങ്ങനത്തെ വില്ലേജ് കാണാൻ പറ്റുന്നത്. ഗൂഗിൾ മാപ്പിലൊന്നും ഇല്ലാത്ത വില്ലേജ് കേട്ടത്. നമ്മളിവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ച് അന്നായിട്ട് ഇവിടെ വൻ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാ. ഇത് പള്ളിയാണല്ലേ. ഇവിടെ പള്ളികൾ മാത്രമാണ് വലുത് കാണുള്ളൂ. കാപ്പി ചർച്ചിക്കണ്ട, വേറെ ഒന്നും ഉണ്ടാവില്ല. വീടൊക്കെ നോർമലായിരിക്കും, പക്ഷെ പള്ളി മാത്രമേ ഉണ്ടാവും. ഒറ്റ അടികളുണ്ട്. ഈ നോക്കിയ അടുത്തൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പണ്ടത്തെ ബിൽഡിങ്ങൊക്കെ ടവറുണ്ട്. എന്തോ വൈകിട്ട് ഇവിടെ നമ്മളൊരു വില്ലേജിൽ ഒരു 1500 പേരുണ്ടാവും. നമ്മൾ വന്ന വഴി കാണാനുള്ളത്, നമ്മൾ വന്ന വഴി കൂടെ നമ്മൾ മാറിയിട്ട് ഇങ്ങോട്ട് കയറിയിട്ട് വില്ലേജ് കാണാനായിട്ട് വിചാരം. വലിയൊരു മലേൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ പള്ളി മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യൻ പള്ളി മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ വില്ലേജിൽ ഇങ്ങനെ വന്ന സമയത്തുണ്ടല്ലോ, അവിടുത്തെ ആൾക്കാരെല്ലാവരും നമ്മളിങ്ങനെ നോക്കിക്കാം. അവരെന്തോ ഒരു സാധനം പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി ചോദിക്കാം എന്താ പരിപാടി എന്നല്ലേ. കുറേ നല്ല പ്രായമല്ല വണ്ടി അവിടെ വെച്ചേ. എടാ ഇത് ക്യാമറ ഒന്ന് ഇടിയാന്ന്, ഹെൽമെറ്റ് വരട്ടെ. ഒരു കണ്ട് പേടിച്ചാലോ. ആര് നിന്നെ കണ്ടിട്ടാ? അതെ. യാ ഇപ്പോൾ ഒരു കൊലം വന്നിട്ടുണ്ടോ? സഭ ആക്കണ കുറേ ആൾക്കാർ. ഹായ് ബ്രോ, യുവർ നെയിം? എല്ലാ കീട്ടിലെ പേരാട്ടോ. ഇവരിവിടെ ഇതെന്താ സംഭവം? മഷ്റൂമോ? നമ്മുടെ പഴയ വീഡിയോ ഊട്ടി അസാധനാണത്. ഇത് മഷ്റൂമോ? എടാ ഇത് നെല്ലിന്റെ മറ്റേ സാധനാണോ? കൂണ് വളർത്താനുള്ള സാധനമാണ്. അതന്നെ അതന്നെ. എക്സാക്ട്ലി എക്സാക്ട്ലി. ഇവരെന്താ പരിപാടി ഇത്? എടാ ഇതാണ് കൂണ്ട് വിത്ത്. ഇതിന്റെ ഇടയിൽ ഇട്ട് കൊടുക്കും. കൂണ്ട് വിത്തൊക്കെ ഉണ്ടാവും. സൂക്ഷിച്ചിട്ട് ഒരു ലോ ടെമ്പറേച്ചർ ഉള്ള സ്ഥലത്ത് വെക്കും. അറിയില്ലല്ലോ നിങ്ങൾ വലിയ പുള്ളികൾ. പണ്ട് കർഷകനായിരുന്നല്ലേ, കളവറക്കാൻ അറിയതാണോ? വലിയ ഭയങ്കര ചിരിയാട്ടോ ചിരിക്കുന്നു. വണ്ടിയിൽ വെക്കി വെച്ച് കെട്ടിക്കോ. ഓക്കേ. Yay!
कम दीदी इसके साथ आओ एक सीट खाली है चलो केरला चलो माय नेम इज यमिनी यमिनी मेरे भयंकर रिसल्ट है നമ്മളെ കണ്ട ഉടനെ थैंक यू वेरी मच थैंक यू थैंक यू അപ്പോൾ അങ്ങനെ വേറെ വേറെ കുറേ ചാക്കിൽ ആക്കി വെച്ചിട്ടുണ്ട് ട്ടോ ഇത് പാമ്പ് ആണ് ഇത്ര കാതാം ചന്ദ്രൻ ആ യേ ज्यादा है ज्यादा അംബർക്ക് ദർശ ആ എടാ ഇവിടെ വൺ സെറ്റപ്പ് ഉണ്ട് ഇന്ദ്രകവ ഇത് ഇതാക്കണ വേറെ കെട്ടിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാ നമ്മള് വർത്താനം പറയണേട്ട് അവർക്ക് ചിരിയാ ഇയാളെ ഞാൻ വേറെ കണ്ടപ്പോൾ തോന്നുന്നുണ്ടല്ലോ आपका नाम क्या है मेरा नाम मिस्टर अनिल कुमार अनिल अनिल कुमार हमारा कंपनी है ये कंपनी है केडीएन कंपनी हां വലിയ ഒരു വലിയ കമ്പനി ട്ടോ ഇതിൻ ഓട്ടം ഇട്ട് വെച്ചിട്ടുണ്ട് ആ കുറച്ച് സമയം ആ ഇത് മൂടി ദീദിമാരെ ചീരി തര നിർത്തിയിട്ടുണ്ട് ഇവര് മുറ്റത്ത് തന്നടാ ചൂടാക്കി ഇങ്ങനെ വെക്കുക അല്ലേ മുറ്റത്ത് കമ്പനി അല്ലേ മുള വന്നില്ല എന്താക്കൂടാ ഉറപ്പായിട്ട് വരുവോ ഇതെന്താ സംഭവം എന്തോ ഒരു സാധനം അപ്പൊ ഗൈസ് ഇതാണ് വരെ പരിപാടി ഇട്ടോ അവർ ഫുള്ള് ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് ഫുള്ള് ചേച്ചിമാർ മാത്രമല്ല നല്ല പ്രായമുള്ള ചേച്ചിമാരാ അപ്പോ നമുക്ക് വിടാം ഓക്കെ ബൈ ബൈ ടാറ്റാ അപ്പൊ നമ്മൾ ഇതാക്കണ ഇവിടുത്തെ ഒരു സ്കൂളിന്റെ മുന്നിലൂടെ ആട്ടാ പാസ് ചെയ്യുന്നത് ഇതാക്കണ പിള്ളേർക്ക് ഇവിടെ സ്കൂളില് ഇവര് അസംബ്ലി ആണെന്ന് തോന്നുട്ടോ കൊറേ പിള്ളേരുണ്ട് ഇവിടെ ഇത് അത്യാവശ്യം വലിയൊരു വില്ലേജാ കുറച്ച് ടീച്ചേഴ്സൊക്കെ ആയിട്ട് മാറിയിട്ട് ഇവരെ സ്കൂളും വീടും ഒക്കെ സെയിം ടൈപ്പ് ഓഫ് ബിൽഡിംഗ് ആട്ടോ പിള്ളേർ കണ്ടില്ല ഇവിടെ ഓരോരോ മരത്തിന്റെ ചോട്ടിലൊക്കെ വെച്ചിട്ട് കളിക്കുന്ന പിന്നെ ഇവിടെ എന്താ പറയാ കോവിഡിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ അതെല്ലാം മാറി മാസ്ക് ഒന്നും ഇല്ലാതെയാണ് പിള്ളേർ സ്കൂളിൽ പോകുന്നത് ഇവിടെ അങ്ങനെ കോവിഡ് കേസ് കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പോൾ നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ആ സംഭവങ്ങളൊക്കെ ഉള്ളത് നമുക്ക് സ്കൂൾ ഇപ്പോൾ അടുത്ത് തുറന്നിട്ടല്ലോ ഇവിടെ എന്നോ തുറന്നിട്ടുണ്ട് അപ്പോൾ ഇവിടെ രണ്ട് വഴി കാണുന്നുണ്ട് ഇവിടെ നിന്ന് എല്ലാവരും പോയത് ഇങ്ങോട്ടല്ലേ ആ അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോവാം മൊക്കൊച്ചുങ് എന്ന് പറഞ്ഞ സ്ഥലത്തോടെ നമ്മൾ പോകാം അതിൻ്റെ മുമ്പ് നമ്മൾ കുറേ വില്ലേജസുകളൊക്കെ ക്രോസ് ചെയ്ത് പോവും എന്നൊക്കെയാണ് പറയുന്നത് നമുക്കൊന്നും അറിയില്ല വൈകുന്ന കുറച്ച് ഒരു കാര്യം ഓർമ്മ ഇല്ല കേട്ടോ എന്തായാലും നമ്മൾ മുന്നോട്ട് പോയി നോക്കാം എന്തെങ്കിലും വെറൈറ്റി സംഭവങ്ങൾ എനിക്ക് കിട്ടുമെന്ന് ഗൈസ് അപ്പോൾ നമ്മൾ വീണ്ടും ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കയറിട്ടോ ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കുറച്ച് പിള്ളേരോടെ പുറത്തുണ്ടായി നമ്മൾ വണ്ടിൻ്റെ സൗണ്ട് ഇട്ട് അതിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടാ ഇവർക്ക് കയറി പോകുന്ന വഴിയും ഇതൊക്കെ കണ്ടില്ലേ ഞങ്ങൾ എന്ത് അടിപൊളിയായിട്ട് ഇവർ ചെയ്ത് പറയാം മിനിമൽ സെറ്റപ്പാണ് ഈ ചെറുതായിട്ട് ബാമ്പൂല് മാത്രം ഉണ്ടാക്കി അതിൻ്റെ തൂണൊക്കെ വേണ്ടില്ല ചെറിയ മരത്തിൻ്റെ തൂണിൽ നിൽക്കുന്ന ഒരു വീടാട്ടോ എനിക്ക് തോന്നുന്നപ്പോൾ ഈ ഗ്രാമത്തിൽ കുറച്ച് ലക്ഷറി വീട് തന്നെ ആയിരിക്കും അത് ബാക്കിയുള്ള വീടുകളൊക്കെ ഉണ്ട് ആ മണ്ണുകൊണ്ടൊക്കെ ചെറിയ ചെറിയ വീടുകളാണ് നമ്മളേട്ടം പോകുന്നതെന്നുള്ളൊരു പിടുത്തമില്ല പക്ഷേ റോഡ് സൈഡിലൊക്കെ വേറ്റ് മൊക്കൊച്ചുങ്ങെന്ന് മരത്തുമ്മലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എന്താ പറയുക പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഉള്ള സൈൻ ബോർഡുകൾ കാര്യങ്ങളൊക്കെ ആട്ടോ ഒരു ഒന്ന് തെറ്റിപ്പോയാൽ കാട്ടിനുള്ളിൽ ലോസ്റ്റ് ആവും ഇവിടെ ഗൂഗിൾ മാപ്പ് പോയിട്ട് ഗൂഗിൾ മാപ്പിൽ ഈ സ്ഥലം കാണിക്കുന്നില്ല ഇല്ലെങ്കിൽ റോഡുണ്ട് തന്നെ കാണിക്കുന്നില്ല പിന്നെ നമ്മളിത് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതോ ഹൈവേ എത്തുന്നൊക്കെയാണ് നമ്മളെ ബോസ് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ ബോസിൽ കൊണ്ടുവന്നത് ആൾക്കാരോട് ചോദിക്കുന്ന പോലെ പറയുന്നത് ആ ഇതിൽ പോയാൽ എത്തുന്നൊക്കെ ഇവിടെ കുറച്ചുകൂടി തണുപ്പ് കൂടിയിട്ട് നമ്മൾ അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഹൈവേ എത്തിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായിട്ടുണ്ട് കണ്ടമാനം ഓഫ് റോഡിൽ നിന്ന് ഏകദേശം ഇത്ര ഒരു മണിക്കൂർ ഇല്ലേ 40 മിനിറ്റ് നമ്മൾ 13 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ എത്തുമായിരിക്കും കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ നമ്മൾ ഫൈനലി മൊക്കൊച്ചൊങ്ങിൻ്റെ വ്യൂ കാണുന്ന സ്ഥലത്ത് എത്തിട്ടോ അവിടുന്ന് തുടങ്ങിയിട്ട് ഈ ടൗണിൻ്റെ ഈ ഒരു ഹാംലെറ്റ് ഈ ഒരു സെറ്റിൽമെൻ്റ് ഇതാ ഇവിടെ വരെ ഫുള്ളൊരു മലൻ്റെ ചെരുവിൽ കറക്റ്റ് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളുണ്ടോ അപ്പുറത്ത് ആ വില്ലേജിൽ നിന്നാണ് കേട്ടോ നമ്മൾ വരുന്നത് ഇത് ഫുള്ള് മലകളായിട്ട് മൂടിക്കെടുക്കുക ഇതിൻ്റെ ബാക്കോട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് മല തന്നെ ഇതൊരു വലിയ മലൻ്റെ ചെരുവിൽ വല്ല ഒരു ടൗണ് സെറ്റ് ചെയ്തുണ്ടാക്കി കുറേ പണ്ട് കാലത്ത് അതായത് ബ്രിട്ടീഷുകാരാണ് ഇവിടെയൊക്കെ സെറ്റിൽമെൻ്റ് അധികം കൊണ്ടുവന്നത് ഇങ്ങോട്ടുള്ള എന്താ പറയുക ബ്രിട്ടീഷുകാർ ഇവിടെ ക്രിസ്ത്യാനിറ്റി ഇംപ്ലിമെൻ്റ് ചെയ്ത സമയത്താണ് ഇവിടെ ഇങ്ങനെ നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ അവരാണ് ഇവിടേക്ക് ആദ്യം കൊണ്ടുവന്നത് ഈ മലൻ്റെ ഉള്ളിൽ ഇതൊക്കെ ആദ്യം ഉൾഗ്രാമങ്ങളായിരുന്നു ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഉള്ള ഏരിയയിലുള്ള പുറം ലോകമായിട്ട് യാതോ ഒരു ബന്ധമില്ലാതെ പിന്നെ ബ്രിട്ടീഷുകാർ വന്ന സമയത്താണ് ഇവരിതൊക്കെ ഇങ്ങോട്ട് പൊക്കിയെടുത്ത് വന്നത് പിന്നെ നമ്മളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താ പറയുക
ഇവരെ പണ്ടത്തെ പരിപാടികളൊക്കെ നിർത്തി അതായത് ഹെഡ് ഹണ്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർത്തി ഇവരെ ഒരു റിലീജിയനിൽ വിശ്വസിച്ച് തുടങ്ങി ഇവരെ ഇവിടെ ജീവിക്കൽ തുടങ്ങി അങ്ങനെയാണ് ഇതൊക്കെ പിന്നെ മോഡേണൈസേഷൻ നമ്മളെന്താ പറയുക ആൾക്കാരൊന്നും മാറി തുടങ്ങി വിദ്യാഭ്യാസം വന്നു തുടങ്ങിയ സമയത്താണ് ഇവിടെ ഇങ്ങനെ വീടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറായി വന്നത് ആദ്യം ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഇപ്പോഴും കാണാൻ പറ്റും നമുക്ക് പണ്ടത്തെ വീടുകളും കാര്യങ്ങളും ബാമ്പൂനെ കൊണ്ടുള്ള വീടുകളൊക്കെ പക്ഷേ ഇപ്പം കുറച്ചുകൂടിയും ഷീറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി കേട്ടോ നല്ല നല്ല രസമുണ്ട് ഈ ഒരു ടൗൺ മൊത്തം ഇവിടുന്ന് കാണണ്ട ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന നേരം നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അപ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ഒരു നോർത്ത് ഈസ്റ്റർ ചൈനീസുകളാണെന്നൊന്നും പക്ഷേ ഇവിടെ ആദ്യത്തെ ഇവരെ ആൻസിസ്റ്റേഴ്സ് അധികവും മ്യാൻമറിൽ നിന്നും ചൈനയിൽ നിന്നും വന്നതുകൊണ്ടാണ് ഇവർക്ക് ആ ഒരു ലുക്ക് ഉള്ളത് അപ്പോൾ നമ്മൾ പൊതുവേ കുറ്റം പറയുന്ന ഒരു കാര്യമാണ് നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത് ഇവരെ ആൻസിസ്റ്റേഴ്സ് ഇവരൊക്കെ പ്രോപ്പർ ഇന്ത്യൻസ് തന്നെയാണ് അപ്പോൾ ഇവരെ ആൻസിസ്റ്റേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് ഇവർ മ്യാൻമറും ചൈനയും തായ്ലൻഡ് അങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ കൂടി ഇവിടെ ആയതുകൊണ്ടാണ് ഇവരെ ലുക്കെല്ലാം അങ്ങനെ നമുക്ക് തോന്നുന്നത് കേട്ടോ നമ്മൾ ബാക്കി റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയിട്ട് ഇവർക്ക് യാതോ ഒരു സാമ്യമില്ല ഇവരെ കൾച്ചറാണെങ്കിൽ പോലും ബ്രിട്ടീഷുകാരെ കൾച്ചർ അതായത് വെസ്റ്റേൺ കൾച്ചർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതാണ് അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ ട്രാൻസ്ഫോമേഴ്സിന് മറ്റേ സാധനം അപ്പോൾ ഭയങ്കര എന്താ പറയുക ഇതൊക്കെ ഇവർക്ക് വലിയൊരു കാര്യമാണ് അപ്പോൾ ഇവിടെ അധികം ഡെവലപ്മെൻ്റ് ഒന്നും എത്തിയിട്ടുമില്ല അപ്പോൾ ഗൈസ് നമ്മൾ ഇത്രയാണ് മൊക്കൊച്ചുങ്ങ് കാഴ്ചകളുള്ളത് മനു വണ്ടി തിരിച്ചിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ച് പോവാണ് അപ്പോൾ ഇവരെ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ അണ്ണൻ്റെ വീട്ടിലോട്ട് ആട്ടം ഒന്ന് പോകുന്നത് ഗൈസ് ഈ തണുപ്പത്തിന് കുളിപ്പിച്ചു ഗൈസ് വലിയ കാര്യത്തില് അവര് പറഞ്ഞു യാസിരി കുളിക്കാറില്ലേ പുള്ളി ചുമ്മാ അടിച്ചതാ യാസ് നാണക്കേട് പറഞ്ഞ ബോസ് കുളിച്ച് കുളിച്ച് ഞങ്ങള് തിരിച്ച് വോക്കേലെത്തി വോക്കേല് നമ്മളതാ അക്കീർബായിന്റെ വീട്ടിലാണ് അക്കീർബായിന്റെ പെങ്ങളുണ്ട് അമ്മ പോലീസ് മാമൻ പോലീസ് മാമൻ നിതിന്റെ ഹസ്ബൻഡ് ആണ് അതന്നെ പോലീസ് മാമൻ മാമൻ എന്നൊക്കെ അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെ ചിക്കൻ കറി ഉണ്ട് നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോവാണ് ഞാൻ ഭയങ്കര തിരക്കിലോട് പിന്നെ പായസ് എവിടെ പോയി ചോദിച്ചാൽ പായസിന് ഭയങ്കര തലവേദന അതുകൊണ്ട് ചെക്കൻ റൂമിൽ കിടന്നുള്ള ചെക്കൻ ഇതൊക്കെ മിസ്സായി പൊടിയും മറ്റേ കുറേ വെയിലൊക്കെ കൊണ്ട് വന്നപ്പോൾ ചെക്കത്തിനെ പോയി ഇതാണ് കേട്ടോ ഒരു ഇവിടെ വന്ന നാഗാമി സ്റ്റൈൽ ഫുഡ് ഒരാൾക്ക് കിട്ടുക ഇവര് പോലീസ് മാമ കഴിക്കുന്ന പ്ലേറ്റ് യു സി ദിസ് പ്ലേറ്റ് ഡിഫറെന്റ് പ്ലേറ്റ് പോലീസ് മാമ ഐറ്റി അപ്പൊ ഗൈസ് നമ്മൾ ഇതൊക്കെ ഒന്ന് കഴിക്കും ഇവര് ചിക്കൻ പൊരിക്കണം എങ്ങനെയാണെന്നറിയോ ഒരു വലിയ പോക്കറ്റ് നമ്മൾ കറി ഉണ്ടാക്കൂലേ ഫുൾ കുറെ ഓയിൽ വെച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടിട്ട് വെക്കും കലത്തില് കലത്തിൽ നീ കണ്ടില്ല എവിടെ ഇതുണ്ടോ അയ്യോ അതല്ല അതവര് വേറെ എടുത്താ ആണോ പക്ഷെ ഉണ്ടാക്കി പാത്രം വേറെ ആയിരുന്നു അതന്നെയാ എങ്ങനെയൊക്കെയാണ് എന്ത് ഉണ്ടോ പന്നി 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 ഡ്രൈ പന്നി ഇത് കോൺ കേട്ടോ ഇതാണ് ഇവരെ കിച്ചൻ ടിപ്പിക്കൽ ഇവിടെ ഒരു പൂച്ച ഉണ്ട് ഒരു പട്ടി അപ്പുറത്തുണ്ട് ഈ വീടൊക്കെ ഞങ്ങൾ നാളെ പകല് കാണിച്ചതാണ് കാണാൻ കേട്ടോ വീട് കുറെ വി ഡോണ്ട് വാണ്ട് ടു ഗോ എനിവെർ ഹൗസ്ഫുള്ളി What is this? This is chutney. We used to call it Nota Matshaham. Oh, chutney. This you made this with it? This is yam. You know yam, na? Yam. Yam steam. This is like, na? This, na? Mushroom. Not mushroom. Yam. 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 Yam means? Yam means. We don't know. Morning, I'll show you. Okay. Okay, guys. ഇത്രയും പറഞ്ഞുകൊണ്ട് നാളെ ഈ ഫുൾ വീടിന്റെയും എല്ലാത്തിന്റെ ഒരു വീഡിയോ ആയിട്ട് കിടില വീഡിയോ ആയിട്ട് വരുന്നതും അതുവരെ ബൈ ബൈ.